ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു സ്വിങ് മെഷീനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇതേപോലത്തെ ഒരു 3 കാർഡ്ബോർഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരേ സൈസിലുള്ള 3 കാർഡ്ബോർഡ് എടുക്കുക, എന്നിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തീപ്പെട്ടി ഉപയോഗിക്കാം. തീപ്പെട്ടി ആകുമ്പോൾ കുറച്ചും കൂടി വണ്ണം കൂടുതലായിരിക്കും. അത് നിങ്ങൾ മേലെ മേലെ വെക്കാണ്ട് നേരെ ഒന്ന് ഒട്ടിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ കുറച്ച് നീളം വേണമല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ബേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിലെല്ലാം കുറച്ച് കട്ടിയിൽ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്യാണക്കുറിയൊക്കെ ഉപയോഗിക്കാം. കുറച്ച് കട്ടിയിൽ എന്തെങ്കിലും ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഈ ഫോട്ടോ എല്ലാം പ്രിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ പേപ്പറാണ് ഒട്ടിച്ചു കൊടുത്തത്. ഇതേപോലെ നമുക്ക് 4 സൈഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ അതവിടെ ഒട്ടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ കാലുണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോക്സ് എടുത്തൊന്ന് അളവ് രേഖപ്പെടുത്തിയതിന് ശേഷം ഇതേപോലെ പെന്ന് വെച്ചിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്ന പോലെ മാർക്ക് ചെയ്യാം. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്വിങ് മെഷീൻ റെഫർ ചെയ്തിട്ട് എടുക്കുക. കാരണം എന്ന് വെച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ കാല് എന്നൊക്കെ ഒന്ന് റെഫർ ചെയ്യുക. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള മെഷീൻ വെച്ചിട്ട് തന്നെയാണ് റെഫർ ചെയ്യണേ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ 2 സൈഡിലും ഒരു ഇറുക്കിലോ ബാംബൂ സ്റ്റിക്കോ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ കാർഡ്ബോർഡിന് കട്ടി കുറവല്ലേ, അപ്പോൾ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു കുറച്ച് തടിയിൽ എന്തെങ്കിലും ഒരു കഷ്ണം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ 2 പീസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വീൽ ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് വട്ടത്തിൽ അതിൻ്റെ അളവനുസരിച്ച് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു തീപ്പെട്ടിക്കൊള്ളി ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് പശ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ അതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഉണ്ടാക്കേണ്ടത് അതിൻ്റെ പെഡലാണ്. അതിനായിട്ട് ഞാൻ തീപ്പെട്ടിക്കൊള്ളി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ 4 കഷ്ണമാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ 2 തീപ്പെട്ടിക്കൊള്ളിയൂടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ പെഡലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ മെഷീനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ ചാർട്ട് പേപ്പർ നീളം കുറഞ്ഞിട്ട് തടി കുറച്ച് നീളം കൂട്ടിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് പേപ്പർ കമ്മലൊക്കെ ഉണ്ടാക്കുന്ന പേപ്പേഴ്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ചാർട്ട് പേപ്പർ യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ബൗണ്ട് പേപ്പർ ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ നമുക്ക് റൗണ്ടായി ഇതേപോലെ ചുറ്റിയെടുക്കുക. ഇതേപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇതുപോലത്തെ 2 പീസ് വേണം. നമുക്ക് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരു മനസ്സിന് സന്തോഷമില്ലേ. അപ്പോൾ ഇതേപോലെ നമുക്ക് 2 എണ്ണം ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ അതിൻ്റെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഉന്തിക്കൊടുത്താൽ നമ്മൾ ഇതേപോലെ ആവും. ഒരു മെഷീൻ്റെ ഒരു ഷേപ്പിൽ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ തെർമോക്കോണിൽ കാർവ് ചെയ്തെടുക്കാം. അതെല്ലാം കുറച്ച് പണിയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ 2 ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ 2 ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമുക്കിതിൻ്റെ കാലൊക്കെ ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബോക്സ് എടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കാലും കൂടി വെച്ചതിന് ശേഷം ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് പശ വെച്ച് ഒട്ടിക്കാം. ഞാനിപ്പം ഫ്ലെക്സ് വിക്കാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒട്ടിച്ച ആ ബാംബൂ സ്റ്റിക്ക് ഒന്ന് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം ഒട്ടിക്കാൻ. ഞാൻ ഒരു സൈഡ് അങ്ങനെയല്ല ഒട്ടിച്ച്, എന്നിട്ട് ഞാൻ പറിച്ചിട്ട് മാറ്റി ഒട്ടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് നമ്മളെ പെഡൽ വെക്കാനായിട്ട് നമ്മൾ കാലുണ്ടാക്കിയ പോലെ തന്നെ ഒരു ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീല് വെച്ച് കൊടുക്കുക ഒരു സൈഡിൽ. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പെഡൽ റെഫർ ചെയ്യുക. ഏതെങ്കിലും ഒരു പിക്ചർ റെഫർ ചെയ്തിട്ട് ഉണ്ടാക്കുക. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലെ സ്വിങ് മെഷീൻ തന്നെയാണ് റെഫർ ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്വിങ് മെഷീൻ ഒട്ടിച്ചു കൊടുക്കണം. അതിന് മുമ്പേ ഞാനൊരു ചെറിയൊരു ചാർട്ട് പേപ്പർ അവിടെ കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. ഒന്നിൽ നമ്മളെ ഒരു വീല് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ പണ്ട് വാച്ചൊക്കെ നമ്മൾ ബട്ടം മാറ്റുന്ന ഒരു വാച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. അതിൻ്റെ ആ വാച്ചിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ അത് നമ്മൾ വീലാക്കി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത് നമ്മളെ സൂചിയും ആ കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. ഞാൻ ലാസ്റ്റ് എന്തായാലും സൂം ചെയ്ത് കാണിച്ചു തരാം. റെഫർ ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കുക.
ഇപ്പോൾ ഇത് ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. സ്ക്രൂ ആക്കി കൊടുക്കുക, കാർഡ്ബോർഡിൽ മുറിച്ചിട്ട് വട്ടത്തിൽ മുറിച്ചിട്ട് സ്ക്രൂ പോലെ ഉണ്ടാക്കി കൊടുക്കുക. സൂചിയൊക്കെ ഞാൻ പഴയ പൊട്ടിയ ഒരു സൂചിയാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ സൂചി ഇല്ലെങ്കിൽ നമ്മളെ സേഫ്റ്റി പിന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. നെക്സ്റ്റ് നമുക്ക് ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ട് അത് അവിടെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് പെയിൻറ്റിങ് ആണ്. പെയിൻറ്റൊക്കെ നിങ്ങൾ തരം പോലെ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ പല കമ്പനിക്ക് പല പെയിൻറ്റാണ് ഉണ്ടാവുക. എൻ്റെതിലൊരു റെഡും ബ്രൗണും കൂടി മിക്സായ പോലത്തെ ഒരു കളറാണ്. ഫസ്റ്റ് ഞാൻ റെഡും ബ്രൗണും കൂടി മിക്സാക്കി, പക്ഷേ അത് ശരിയാവാത്തതുകൊണ്ട് ഞാൻ മാറ്റി ഒന്നും കൂടി അതിൻ്റെ മുകളിൽ ബ്രൗൺ അടിച്ചു. പിന്നെ ഇതാ ഞാൻ ബ്ലാക്കാണ് അടിച്ചു കൊടുക്കുന്നത്. മെഷീന് ബ്ലാക്കാണ് നോർമലി ഉണ്ടാവാറ്, അപ്പോൾ അത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സൂചി കാര്യങ്ങൾക്കൊക്കെ ഞാൻ മറ്റേ സിൽവർ പെയിൻറ്റാണ് അടിച്ചു കൊടുത്തത്. സിൽവർ നോർമൽ സിൽവർ ഉണ്ടായിട്ടില്ല, ഞാൻ മെറ്റാലിക്കാണ് യൂസ് ചെയ്തത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇതുണ്ടാക്കണം, വീലിനുള്ള നൂല്. അതിനായിട്ട് ഞാൻ സാധാരണ ഒരു നൂലെടുത്തിട്ട് ഒരു 3-4 സ്റ്റാൻഡ്സ് നൂലെടുത്തിട്ട് സൂചി വെച്ചിട്ട് ഇതേപോലെ തുന്നുകയാണ്. എന്നിട്ട് അവിടെ അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി ബാക്ക് സൈഡിൽ. ബേക്കിലൊക്കെ പെയിൻറ്റ് അടിക്കാണ്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കിത് എങ്ങനെ ചെയ്തതെന്നൊന്ന് എവിടെയെല്ലാം എന്തെല്ലാം ഉള്ളതെന്ന് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അത് വീലാണ്, ഒന്ന് നോക്കി വെക്കാം. പിന്നെ നമ്മൾ സൂചിയുടെ ഭാഗത്ത് ഇതേപോലെ സ്ക്രൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബേക്കിൽ നൂലിടേണ്ട അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സൂചിയുടെ ആ പഞ്ചറൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നൂലൊക്കെ ഞാൻ ചെറിയൊരു കാർഡ്ബോർഡ് ഇങ്ങനെ ചുറ്റിയിട്ട് നൂലിങ്ങനെ ചുറ്റിക്കൊടുത്താണ്. പിന്നെ അതിൻ്റെ വീലൊക്കെ നോക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾ എന്തായാലും റെഫർ ചെയ്തിട്ട് മാത്രം ചെയ്യുക. ഒരു പിക്ചർ എടുത്ത് വെച്ചിട്ട് റെഫർ ചെയ്ത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതെന്നുള്ള റെഫർ ചെയ്തിട്ട് ഇതേപോലെ മെല്ലെ മെല്ലെ ചെയ്തെടുക്കുക. പശുവൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുട്ടികളാണെങ്കിൽ അമ്മയുടെ ഈ സഹായം തേടുക. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.